പരിഹസിച്ചവരുടെ വായടപ്പിച്ച മേജർ രവി. പ്രളയ ദുരിതത്തിലകപ്പെട്ട നൂറുകണക്കിന് പേരെ ജീവൻ പണയം വെച്ചാണ് അദ്ദേഹം രക്ഷിച്ചത്. തന്റെ നിലപാടുകൾ കൊണ്ടും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം കൊണ്ടും ഒരുപാട് വിമർശകരെയും ശത്രുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് മേജർ രവി. ഇപ്പോഴിതാ ആ വിമർശനങ്ങളുടെ എല്ലാം മുന്നിയെടുക്കുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഈയടുത്തായി ഒരുപാട് വിമർശനങ്ങളാണ് മേജർ രവി നേരിട്ടത്. ഒരു പാർട്ടിയുടെ പ്രാദേശിക ഗ്രൂപ്പിൽ നിന്ന് പുറത്തുപോയ വാട്സ്ആപ്പ് വോയിസ് കാരണവും ഷൂട്ടിംഗ് സൈറ്റുകളിൽ ചില താരങ്ങളോടുള്ള ഉരസൽ കാരണവും അദ്ദേഹം പൊതുമധ്യത്തിൽ നാണം കെട്ടിരുന്നു. എന്നാൽ സിനിമാ താരവുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത മേജർ ആ വാട്സ്ആപ്പ് വോയിസിന്റെ കാര്യത്തിൽ വിശദീകരണവുമായി എത്തുകയും ചെയ്തു. എന്തായാലും ഈ പ്രളയകാലത്ത് അതിലകപ്പെട്ടവരെ ജീവൻ പണയം വെച്ചും രക്ഷിക്കാൻ മനസ്സ് കാണിച്ച മേജറിനെ പുകഴ്ത്തുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. തന്റെ കൂടെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ മത്സ്യത്തൊഴിലാളികളെ വാ തോരാതെ പ്രശംസിക്കാനും ഇതിനുശേഷം മേജർ രവി മറന്നില്ല. You are watching. You're watching me on metromatney.com. on metromatney.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.